എനിക്കായി വിടർന്ന പ്രഭാതമായിരുന്നു അത്. നഗ്നപാതയായി വീണ്ടും ഈ വഴിയിലൂടെ അന്നത്തെ ഓർമ്മകളും പേറി ഞാൻ ഇറങ്ങുകയാണ്. തിരിച്ചു കിട്ടില്ലെന്നറിഞ്ഞിട്ടും പലതും ഈ കൈക്കൊമ്പിൽ നിറയെ വാരിയെടുക്കുവാനായി എൻ്റെ കലാലയത്തിലേക്ക്, ഓർമ്മകളിലേക്ക്, ഓർമ്മക്കൂട്ടിലേക്ക്. ഈ കൽപ്പടവുകൾ ചവിട്ടിക്കയറിയപ്പോൾ ഞാൻ അറിഞ്ഞിരുന്നില്ല ജീവിതത്തിലെ പുതിയ അനുഭവങ്ങളുടെ നടുക്കടലിലേക്കുള്ള ഒഴുക്കായിരുന്നു അതെന്ന്. തിരമാല കണക്കെ എന്നെ നനച്ച ഈ സ്നേഹതീരം ഇനി എനിക്കകലെയാകുമോ? വെയിലുറങ്ങുന്ന ഈ വരാന്തകളിൽ നിമിഷങ്ങൾ എണ്ണാതെ ചിരിച്ചുല്ലസിച്ച നാളുകൾ എത്ര വട്ടം നടന്നിട്ടുണ്ടാകും ഇതിലൂടെ. ഇപ്പോൾ ഈ നടത്തം ഒരു സുഖമാണ്, എന്തെന്നില്ലാത്ത സുഖം. മരം പെയ്ത ഈ വഴിയിൽ കൈകോർത്ത് ചിണുങ്ങിയ സൗഹൃദകാലം നിമിഷം എണ്ണുന്ന എനിക്കിപ്പോൾ ഇവയൊക്കെ അത്ഭുതങ്ങളാകുന്നുണ്ട് നേർത്ത നൊമ്പരത്തോടെ. വിശപ്പിന് ചങ്ങാത്തമെന്നൊരു പേര് കൂടിയുണ്ടെന്ന് പഠിപ്പിച്ചയിടം. ഒരു നുള്ളു മധുരത്തിലും ഒരു പിടി ചോറിലും സ്നേഹം ചാലിച്ചൂട്ടിയ എൻ്റെ ഓട്ടുപുര. ജന്മദിനങ്ങൾ ആഘോഷിച്ചു തിമിർത്ത ക്യാൻറ്റീൻ. ഇവിടെയാണ് പല സൗഹൃദങ്ങളും പൂത്തു നിൽക്കാറുള്ളത്. ഇവിടെ ഇരുന്ന് നോക്കുമ്പോൾ ആ നിമിഷങ്ങൾ തെളിഞ്ഞു വരുന്നത് പോലെ, ഇവിടെ ഒരുപാട് പേരുള്ള പോലെ, ആ സായാഹ്നങ്ങൾ തിരിച്ചു വന്നതുപോലെ. ഈ ഗേറ്റിനപ്പുറം ഒരു ലോകമുണ്ട്. മലർക്കെ തുറക്കപ്പെട്ടിട്ടും തുറക്കാത്ത സ്വപ്നങ്ങൾ, പങ്കുവെച്ച അരമതിലുകൾ. സ്വപ്നങ്ങൾ ഇനിയും ഉറക്കമറിഞ്ഞിട്ടില്ല ഇവിടെ. അന്തിയുറങ്ങിയ നാടുകളിൽ തലയണകളോട് പറഞ്ഞ സ്വകാര്യങ്ങളും ഉറങ്ങിയിട്ടില്ല. ഈ പച്ചമരത്തണലുകൾക്കടിയിൽ ഇന്ന് ഞാൻ തനിച്ചാണെങ്കിലും എന്നെ ഞാനാക്കിയ, എൻ്റെ ചങ്ങാത്തങ്ങളെ കൂട്ടിണക്കിയ ഒരിടമുണ്ട്. ആടിയും പാടിയും ചിരിച്ചും കരഞ്ഞും വാശിയോടെ തല്ലുകൂടിയും ആകാംക്ഷയാൽ നഖം കടിച്ചും ഒടുവിൽ ഒരു ഭ്രാന്തിയെ പോലെ സന്തോഷമറിഞ്ഞു തിമിർത്ത ഈ ഓഡിറ്റോറിയം. ഇവിടെയുള്ള ഓരോ കസേരകൾക്കും പറയാനുണ്ടാകും ഒരുപാട് കാര്യങ്ങൾ. പാട്ടും നൃത്തവും നാടകവുമെല്ലാം അരങ്ങു തകർക്കുമ്പോൾ ആസ്വദിച്ചവയേക്കാൾ കൂടുതൽ അറിഞ്ഞവയാണ്. ഇവിടെ ഇങ്ങനെ ഒറ്റയ്ക്കിരുന്ന് നോക്കണം. കഴിഞ്ഞ കാലങ്ങൾക്ക് നമ്മോട് പറയാനുള്ളത് കേൾക്കാം. നാം അറിയാത്ത പലതും ഉണ്ടാകും അതിൽ, പലതും. ആദ്യമായി സ്റ്റേജിൽ കയറും മുമ്പ് ഈ ഗ്രീൻ റൂമിൽ ചങ്കിടിപ്പോടെ ഞാൻ നിന്നിട്ടുണ്ട്. അതിനുശേഷവും അങ്ങനെ തന്നെ. ഈ സ്റ്റേജിലിപ്പോൾ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ എൻ്റെ മുൻപിൽ ആരൊക്കെയോ ഉണ്ട്. നിറഞ്ഞ കയ്യടികളും കുസൃതിയുടെ കൂക്കുവിളികളും ഞാൻ കേൾക്കുന്നുണ്ട്. മെഡിറ്റേഷൻ സെന്റർ. ഒരുപാട് ഓർമ്മകൾ ഉറങ്ങുന്നുണ്ട് ഇവിടെ, ഓരോ പ്രചോദനവും. ഒരുപക്ഷെ അവയെല്ലാം സ്വകാര്യങ്ങളാകാം, എൻ്റേതുപോലെ. ആദ്യ ദിനം ഈ ചവിട്ടുപടികൾ ഇറങ്ങുമ്പോൾ ഞാൻ ഇവിടം കണ്ടു. എന്നെപ്പോലെ ഓരോ ഇംഗ്ലീഷ് ഡിപ്പാർട്ട്മെൻറ്റുകാരുടെയും വീടാണിത്, എൻ്റെ വീട്.
ഈ സ്വർഗം. ഇവിടെയായിരുന്നു എല്ലാം. 3 വർഷത്തെ എല്ലാം. ഇവിടെ ഇരുന്നുള്ള ഈ കാഴ്ച ഞങ്ങൾക്ക് മാത്രം സ്വന്തമായിരുന്നു. വേറെ ആർക്കും ലഭിക്കാത്ത ഭാഗ്യമായിരുന്നു അത്. അപരിചിതമായവ നിറഞ്ഞ ആദ്യ വർഷം, ആഘോഷമുറങ്ങാത്ത 2ാം വർഷം, ഓർമ്മകളെ കോർത്തു നിറച്ച 3ാം വർഷം, മരിക്കാത്തവയും മറക്കാത്തവയും തന്ന ക്ലാസ് റൂം, കുത്തിവരച്ച ഡെസ്കുകൾ, ഉച്ചയൂണിൻ്റെ കലപില, പരീക്ഷ ചൂടിലും ചിരിച്ചു മറഞ്ഞ ബെഞ്ചുകൾ, കൂടെ നിന്നൂട്ടിയ അധ്യാപകർ, പരീക്ഷാ പേപ്പറുകൾ, പ്രൊജക്റ്റുകൾ, ഉപദേശങ്ങൾ, ചീത്ത പറച്ചിലുകൾ, ജീവിത പാഠങ്ങൾ. പുസ്തകത്താളുകളിലെ ലോകം തേടിയിരുന്നു ഇവിടെ. അറിവുകളേക്കാൾ തിരിച്ചറിവുകൾ നൽകിയ ജ്ഞാനപ്പാനകൾ. ഓരോ ഷെൽഫിലും നിറഞ്ഞു നിന്ന പുസ്തകഗന്ധങ്ങൾ, പ്രണയവും ലോകവും ജീവിതവും എഴുതിയുറങ്ങിയ ഇടനാഴികകൾ, ലൈബ്രറി. ഈ മരക്കുളിരും കന്മതിൽ കെട്ടുകളും വിളമ്പിത്തന്ന സ്നേഹത്തിന് നീലാകാശത്തോളം പരപ്പുണ്ടായിരുന്നു. അതിരുകളില്ലാതെ പറന്നത് ഒരു കൂട്ടമായിട്ടായിരുന്നു, എവിടേക്കെന്നില്ലാതെ. അന്ന് അനുഭവിച്ചതെല്ലാം മഴവില്ലിൻ്റെ നിറമായിരുന്നു, പല നിറം. ഉള്ളറിഞ്ഞു നിറഞ്ഞ ദൈവസ്നേഹവും പരസ്നേഹത്തിൻ്റെ ആർദ്രതയും പൗരബോധത്തിൻ്റെ ആവശ്യകതയും പഠിച്ചത് ഇവിടെ നിന്നാണ്. ഞാൻ പലതും പറഞ്ഞിരുന്നു. വിരിഞ്ഞു ചിരിച്ച പൂക്കളോടും നിറഞ്ഞു വിളിച്ച ചെടികളോടും ഇലത്തുമ്പിലാടിയ ശലഭത്തോടും തൊടിയിൽ പഴുത്ത ജാതിയോടും എനിക്കായി പൊഴിയാതിരുന്ന മാമ്പഴത്തോടും ദാ ഈ മുയലിനോടും കുരങ്ങിനോടും പെൻകിനോടും എന്തിന് ആനക്കുട്ടിയോട് പോലും. ഒടുവിൽ ഓർമ്മ മരത്തിൽ എൻ്റെ പേരും എഴുതി ഞാൻ, വിറയ്ക്കുന്ന കൈകളോടെ കുത്തിമുറിച്ചെഴുതി മായാതിരിക്കാൻ. സമയമായി, ഇനി പടിയിറക്കമാണ്. ഓർമ്മച്ചെപ്പിൽ കുത്തിനിറച്ചവയിൽ നേരും നോവുമുണ്ട്, പ്രണയവും സൗഹൃദവുമുണ്ട്, വാത്സല്യവും സ്വപ്നങ്ങളുമുണ്ട്, കതിരുകളും പതിരുകളുമുണ്ട്, പിന്നിട്ട വഴികളിലെ എല്ലാമുണ്ട്. ഈ കലാലയം എനിക്കെന്നും സ്വന്തമാണ്. ഞാൻ ഈ കലാലയത്തിനും. വിരിഞ്ഞതാണിവിടെ, കൊഴിയാറായി, കൊഴിയാതിരിക്കാനാവില്ലല്ലോ. കൊഴിഞ്ഞിറങ്ങുന്നു ഞാൻ, ഒരു വാക്ക് മാത്രം ബാക്കി. നന്ദി.